കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്യതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യേവ ജാപതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ശ്രീമദ് ഭാഗവതം പാർട്ട് 25. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ജന്മാദ്യസ്യ യതോന്നയാദിതരതശ്ചാർത്തേഷവിജ്ഞസ്വരാടതേനെ ബ്രഹ്മഹൃദായ ആദികവയെ മുഖ്യന്തി അസൂരയ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷ. ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ധർമ്മപ്രോജ്ജിത കൈതവോത്ര പരമോ നിർമത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം. താപത്രയോന്മൂലനം ശ്രീമദ്ഭാഗവതേ മഹാമുനിമകൃതേ. കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുദ്ധദേത്ര കൃതിഭിः ശുശ്രൂഷുഭിസ്തക്ഷണാത് നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം. പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് ഇപ്പൊ രണ്ട് ശ്ലോകമായി അല്ലെ. 2 ശ്ലോകം പഠിച്ചു. ആ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ കുറച്ച് ഭാഗം കൂടി നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഹരേ കൃഷ്ണ. എന്താണ് രണ്ടാമത്തെ ശ്ലോകം? ആർക്ക് ചൊല്ലാൻ സാധിക്കും? കാണാതെ പഠിച്ച എല്ലാവരും 1ഉം 2ഉം
ഒരുവിധം പഠിച്ച് ആ ഒന്ന് ചൊല്ലിക്കോളൂ രണ്ടാമത്തെ ശ്ലോകം ചെല്ലട്ടെ മാതാജി. ചൊല്ലിക്കോളൂ. ധർമ്മപ്രോജിത കൈതവോ അത്ര പരമോ നിർമത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവതം താപത്രയോന്മൂലനം ശ്രീമദ് ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വരഃ സദ്യോ ഹൃദ്യ വരിദ്യതേ അത്ര കൃതിഭി ശുശ്രൂഷുഭി തത്ക്ഷണാത്. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അതായത് ഒന്നാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് ഗ്രന്ഥത്തിന്റെ നിർവിഘ്നമായ പരിസമാപ്തിക്കായി നമ്മുടെ പരമദിവ്യോത്തമ പുരുഷനെ ധ്യാനിക്കുന്നത് ആണ്. ധ്യാന ശ്ലോകമാണ് ഒന്നാമത്തെ ശ്ലോകം. ജന്മാദ്യസ്യ യഥോന്നയാദിതരത ശാർത്തേഷ്വഭിജ്ഞസ്വരാട് തേനെ ബ്രഹ്മഹൃദായ ആദികവയെ മുഹ്യന്തി യസൂരയ തേജോ വാരിമൃതാം യഥോ വിനിമയ യത്ര ത്രിസർഗോ മൃഷ ധാംന സ്വയന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. അങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള ധ്യാന ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്നാണ് തുടങ്ങണത് അല്ലെ. അപ്പൊ ധ്യാന ശ്ലോകമാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ എന്താണ് ശ്ലോകം? ഭാഗവതത്തിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുന്നതാണ് രണ്ടാമത്തെ ശ്ലോകം. അതെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ്, അതായത് ആദി 3 താപത്രയങ്ങളെ ഉന്മൂലനം ചെയ്യുന്നു. ഏതാണ് താപത്രയങ്ങള്? ആധ്യാത്മികം, ആദിദൈവികം, ആദി ഭൗതികം. ഇങ്ങനെ 3. അതായത് മത്സര ബുദ്ധി ഇല്ലാത്ത ഭാഗവതം എന്താണ് പഠിപ്പിക്കണേ? മത്സര ബുദ്ധി ഇല്ലാത്ത ജനങ്ങളെ, അതായത് എന്താണ് മത്സര ബുദ്ധി എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ഉയർച്ചയില് വിഷമമില്ലാത്തവര്, എല്ലാവരും നന്നാവണം എന്നുള്ളൊരു ചിന്താഗതി ഉള്ളവരാണ് മത്സര ബുദ്ധി ഇല്ലാത്തവര്. അങ്ങനെയുള്ള സജ്ജനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്താണ് എന്നാണ് ചോദിക്കുന്നത് രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ. ഈ ഭാഗവതം പഠിച്ചാൽ പിന്നെ നമ്മൾക്ക് എന്ത് കിട്ടുന്നു? മംഗളം തരുന്നു, എല്ലാത്തിലും സന്തോഷം തരുന്നു, താപത്രയങ്ങളെ ഉന്മൂലനം ചെയ്യുന്നു. കേൾക്കണില്ലേ? കേൾക്കണ്ട്. അപ്പൊ ആധ്യാത്മികം എന്ന് പറയുന്നത് ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങൾ നമ്മൾക്ക് നേരിടുന്നതാണ് ആധ്യാത്മികമായ ദുഃഖങ്ങള്. രണ്ടാമത്തത് പറഞ്ഞത് ആദിദൈവികം, അതായത് വിധിവശാല് നമുക്ക് വന്നു ചേരുന്നത്, നമ്മുടെ കർമ്മഫലത്താല് നമ്മൾക്ക് വരുന്ന മറ്റ് ജീവജാലങ്ങളെ കൊണ്ടൊക്കെ വന്നു ചേരുന്ന ദുഃഖങ്ങളെയാണ് ആദി ദൈവികം. ഇനി ആദി ഭൗതിക ദുഃഖം, അതെന്താണ്? പ്രപഞ്ച ശക്തികൾ മൂലം. ഈ 3 ദുഃഖങ്ങളും നമ്മൾക്ക്, അതായത് പ്രപഞ്ച ശക്തി, മണ്ണിടിച്ചില്, പ്രളയം, വരൾച്ച, ഇതൊക്കെ വരുന്നതാണ് ആദി ഭൗതികമായിട്ടുള്ള ഇതുകൾ വരുന്നത്. അപ്പൊ ഈ താപത്രയങ്ങളൊന്നും നമ്മളെ കൊണ്ട് തടുക്കാൻ പറ്റില്ല. പക്ഷെ അതൊക്കെ ഉന്മൂലനം ചെയ്യാനായിട്ട് ഭാഗവത പാരായണത്തിലൂടെ സാധിക്കും. എന്താണ്? അതൊന്നും പിന്നെ വരില്ല എന്നുള്ളതല്ല, നമ്മുടെ മനസ്സിന് അതുമായിട്ട് പൊരുത്തപ്പെട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇതൊന്നും നമ്മളെ കൊണ്ട് തടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ആരിൽ ശരണം പ്രാപിക്കണം? ഭഗവാനില് ശരണം പ്രാപിക്കണം എന്ന് പറഞ്ഞു തരുന്നതാണ് ഭാഗവതം. അതായത് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ സ്ഥിതപ്രജ്ഞനായി ജീവിക്കാൻ സാധിക്കും. അപ്പൊ അറിയേണ്ട ബ്രഹ്മതത്വത്തെ നമ്മൾ അറിയണം. ഭഗവാനാണ് ഇതെല്ലാം. അദ്ദേഹത്തിന്റെ അവിടുന്ന് ഒരു അറിവില്ലാതെ ഒരു പുൽക്കൊടി പോലും ചലിക്കില്ല എന്നും മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ താപത്രയങ്ങളെ വരെ നമ്മൾക്ക് നേരിടാനായിട്ടുള്ള ശക്തി, അല്ലെ മനസ്സിന്റെ കരുത്ത് നമ്മൾക്ക് കിട്ടും. ഇത് ഭാഗവതം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെ വായിക്കുന്ന ക്ഷണം തന്നെ ആര് നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കും? ഭഗവാൻ ആ ക്ഷണം തന്നെ നമ്മുടെ ഹൃദയത്തില് സ്ഥിതനായിരിക്കും. ഇതാണ് ഭാഗവതത്തിന്റെ ശ്രവണം കൊണ്ടും മനനം കൊണ്ടും സുഹൃതികളായ ശ്രോതാക്കൾക്ക് വേറൊരു സന്തോഷത്തിന്റെ ആവശ്യം എന്ത്? ഇതാണ് രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ ഇവിടെ നോക്കാം. ഇതിനെല്ലാം ഉപരിയായി ശ്രീമദ് ഭാഗവതം വേദാന്ത സൂത്രത്തിന് വ്യാസദേവൻ സ്വയം നൽകിയ വ്യാഖ്യാനമാണ് ഭാഗവതം. ശ്രീ നാരദ കൃപയാൽ ആത്മീയ ജീവിതത്തിന്റെ പരിപക്വാവസ്ഥയിൽ വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാണ് ശ്രീമദ് ഭാഗവതം. രചയിതാവാണ് വ്യാസഭഗവാൻ. അത് ഭഗവാന്റെ തന്നെ നാരായണന്റെ അധികാരപ്പെടുത്തപ്പെട്ട അവതാരമാണ് ശ്രീ വ്യാസദേവൻ.
അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അധികാരത്തെ നമ്മൾ ചോദ്യം ചെയ്യാനായിട്ട് നമ്മൾ ആരുമല്ല. അപ്പൊ ഭാഗവത അഭ്യസനത്തിന് ശ്രീല വ്യാസദേവൻ ശുപാർശ ചെയ്യുന്നു. ദേവന്മാരൊന്നും ആരാധിക്കേണ്ട കാര്യമില്ല. ആരെ ആരാധിച്ചാൽ മതി? പരമപുരുഷനായ ഭഗവാനെ മാത്രമാണ് ശ്രീമദ് ഭാഗവതത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഭഗവാനെ നമ്മൾ ആരാധിച്ചാല് നമ്മൾ വേരില് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാല് മറ്റ് വൃക്ഷത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്നത് പോലെ ഭഗവാന്റെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളാണ് മറ്റ് ദേവന്മാർ. ശ്രീമദ് ഭാഗവതത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന പരമപുരുഷൻ പൂർണ്ണ ശരീരവും ദേവന്മാർ ആ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളുമാകുന്നു. ആകയാൽ പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുന്ന പക്ഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കേട്ടത്. അതായത് നമ്മൾ ഈ 33 കോടി ദേവകളുണ്ട് നമ്മൾക്ക്. അവരെ അടുത്തൊന്നും ഓടി ഓടി നമ്മൾ തളരേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ആരെ പൂജിച്ചാൽ മതി, ആരെ സേവിച്ചാൽ മതി? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആണ് നമ്മളെ ആരാധിക്കേണ്ടത് എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ശ്രീ ചൈതന്യ മഹാപ്രഭു ശ്രീമദ് ഭാഗവതത്തെ കുറ്റമറ്റ പുരാണമായും മറ്റു പുരാണങ്ങളിൽ നിന്നും തികച്ചും വിഭിന്നമായും പരാമർശിക്കുന്നു. 500 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാന്റെ തന്നെ ഗുപ്ത അവതാരമായ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏറ്റവും പുണ്യമായത് അമല പുരാണം എന്നാണ് ഭാഗവതത്തെ പറയുന്നത്. അത് വായിക്കും തോറും ഭഗവാൻ നമ്മുടെ കൂടെ, ഭഗവാന്റെ പ്രത്യക്ഷ ഭഗവാൻ എന്നാണ് പറയുക അല്ലെ ഭാഗവതത്തെ. അപ്പൊ അതുകൊണ്ട് ഈ അതീന്ദ്രിയ സന്ദേശം സ്വീകരിക്കുന്നതിന് ഉചിതമായ മാർഗം സവിനയമായ ശ്രവണം. അവിടെ ഒരു പ്രത്യേക വാക്കുണ്ടെന്ത്? വിനയത്തോടെ ശ്രവിക്കണം. നമുക്ക് എല്ലാം അറിയാമെന്ന അഹങ്കാരത്തോടെ നമ്മൾ ശ്രവിക്കരുത്. ഓരോ വാക്ക് പറയുമ്പോഴും കൃഷ്ണ എനിക്ക് എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്കി തരണേ ഒരു യാചനയോടുകൂടിയായിരിക്കണം നമ്മൾ ശ്രവിക്കേണ്ടത്. ഈ അതീന്ദ്രിയ സന്ദേശത്തെ സാക്ഷാത്കരിക്കുന്നതിന് വെല്ലുവിളിക്കുന്ന മനോഭാവം സഹായകമല്ല. നമ്മൾ എന്ത് ചെയ്യണം? വെല്ലുവിളി മനോഭാവമൊന്നുമില്ലാതെ ശരിക്കും വിനയത്തോടുകൂടി ശ്രവിക്കുക. ശുശ്രൂഷു എന്ന സവിശേഷ പദം ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നു. ശുശ്രൂഷബിസ് തക്ഷണാത്. ആ ക്ഷണം തന്നെ നമ്മുടെ മനസ്സിലെ ഭഗവാൻ കൂടിയിരിക്കും. ഈ അതീന്ദ്രിയ സന്ദേശ ശ്രവണത്തിന് വ്യഗ്രതയുള്ളവനാവണം. നമ്മ എപ്പോ ആരിൽ നിന്ന് കേട്ടാലും അല്ലെ ഭാഗവതം ബുക്ക് എന്തായാലും വാങ്ങിക്കണം. അത് നമ്മളുടെ ഭഗവാൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിന് തുല്യമാണ്. അപ്പൊ ആ ബുക്ക് ഭാഗവതം വാങ്ങിച്ച് ഒരു ദിവസം നിത്യം ഭാഗവത സേവയ അല്ലെ ആത്മാർത്ഥമായ ശ്രവണ വാഞ്ചയാണ് പ്രഥമ യോഗ്യത. വേറെ ഒരു യോഗ്യതയില്ല. നമുക്ക് സംസ്കൃതം പഠിക്കണമെന്നോ അതൊന്നും അറിയണമെന്നോ ഒന്നുമില്ല. നമ്മൾക്ക് എന്താണ് വേണ്ടത്? ശരിയായ യോഗ്യത എന്താണ്? നമ്മൾക്ക് കേൾക്കണം. എല്ലാവരിൽ നിന്നും നമ്മൾക്ക് കേൾക്കണം. ശ്രവണ വാഞ്ച, ആഗ്രഹം, അതായിരിക്കണം നമ്മുടെ പ്രഥമ യോഗ്യത. ശ്രീമദ് ഭാഗവത ശ്രവണത്തിന് അല്പഭാഗ്യവാന്മാരായവർക്ക് താല്പര്യമുണ്ടാവില്ല. ശരിക്കും നമ്മൾ പറയും ഇന്നെന്താ കുറച്ച് പേരെ വന്നിട്ടുള്ളൂല്ലോ എന്നൊക്കെ വിചാരിക്കും. ശരിയാണ്. ഇന്നത്തെ ക്ലാസ് കേൾക്കാനായിട്ടുള്ളൊരു ഭാഗ്യം അവർക്ക് ഉണ്ടാവില്ല. അത് വിചാരിച്ചാൽ മതി. അപ്പൊ പ്രക്രിയ വളരെ സരളമെങ്കിലും പ്രയോഗം കഠിനമാണ്. നിർഭാഗ്യവാന്മാരായ ജനങ്ങൾ വ്യർത്ഥമായ സാമൂഹ്യ രാഷ്ട്രീയ സംഭാഷണങ്ങൾ ശ്രവിക്കുന്നതിന് വേണ്ടുവോളം സമയം കണ്ടെത്തുന്നു. അവര് രാഷ്ട്രീയക്കാരുടെ പ്രസംഗം കേൾക്കാനും അതിനെ പറ്റിയുള്ള ചർച്ചയ്ക്കൊക്കെ സമയം കളയുന്നു. പക്ഷെ ഇതിനൊന്നും ആർക്കും താല്പര്യമില്ല. അത് എന്ന് വെച്ചാല് അവർക്ക് അതിനുള്ള ഭാഗ്യമില്ല. ശ്രീമദ് ഭാഗവത ശ്രവണത്തിനായി ഭക്തരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുകയാണെങ്കിൽ അവർ ഉടനെ വൈമനസ്യം കാട്ടുന്നു. ഇപ്പൊ നോക്കിയ ഇപ്പൊ മാതാജിമാരെന്ന് പറയണ എന്തെല്ലാം വീട്ടില് ഈ സമയത്ത് പല കാര്യങ്ങളുണ്ടാകും അല്ലെ. അപ്പൊ അതുകൊണ്ട് അതെല്ലാം മാറ്റി വെച്ചിട്ട് അവര് അരമണിക്കൂർ ഇതൊന്ന് കേൾക്കാൻ വരുന്നവര് എത്ര പുണ്യം ചെയ്തവരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ലൈംഗിക സാഹിത്യം എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന പലതൊക്കെ ഒക്കെ വായിക്കാനായിട്ട് അവർക്ക് താല്പര്യം ഉണ്ടാവും. അപ്പൊ എന്താണ്? ശ്രീമദ് ഭാഗവത ശ്രവണത്തിനായി ഭക്തർ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുകയാണെങ്കിൽ അവർ ഉടനെ വൈമനസ്യം കാട്ടുന്നു. ചിലപ്പോഴൊക്കെ ഭാഗവത പാരായണം ജീവിതവൃത്തിയായി സ്വീകരിച്ചവർ
ബാഹ്യദൃഷ്ട്യാ ലൈംഗിക സാഹിത്യം എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന പരമപുരുഷനായ ഭഗവാന്റെ ലീലകളുടെ ആ രാസലീല 10ാമത്തെ സ്കന്ധത്തിലൊക്കെ ഉള്ള രാസലീലനെ പറ്റി അവരൊക്കെ വളരെ വികൃതമായിട്ടാണ് അതിനെ പറ്റി പറയാ അല്ലെ. ഒന്നും അറിയില്ല അവര് 1ാമത്തെ സ്കന്ധം തുടങ്ങി ഭഗവാൻ ആരാണെന്ന് അറിഞ്ഞാൽ മാത്രമാണ് 10ാമത്തെ സ്കന്ധത്തിലെ രാസലീല ആ അതീന്ദ്രിയ രസം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. രഹസ്യ വിഷയങ്ങളെ തൽക്ഷണം നിമജ്ജരാകുന്നു. ആരംഭം മുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ശ്രീമദ് ഭാഗവത സാംശീകരണത്തിന് യോഗ്യമാരായവരെ ഈ ശ്ലോകത്തിൽ ഇപ്രകാരം പ്രസ്താവിക്കുന്നു. അനേക ധർമ്മ കർമ്മങ്ങൾക്ക് ശേഷം മാത്രമാണ് ഒരാൾ ഭാഗവത ശ്രവണത്തിന് യോഗ്യനായിത്തീരുന്നത്. എന്താണ്? അനേകം ധർമ്മ കർമ്മങ്ങൾക്ക് ശേഷം നമ്മൾ എന്തൊക്കെയോ പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നമ്മളിൽ ഇതിൽ പങ്കെടുക്കുന്ന ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ 49 പേരുള്ളൂ. ശരിക്കും 70-80 പേര് നമ്മളെ ഉള്ളതാണ്. അതിൽ ഇത്ര പേരുള്ളൂ. അപ്പൊ നോക്കുക, ആ ഇത്രയും ആൾക്കാര് പുണ്യാത്മാക്കൾ തന്നെയാണ്. ധർമ്മ കർമ്മങ്ങൾക്ക് ശേഷം മാത്രമാണ് ഒരാൾ ഭാഗവത ശ്രവണത്തിന് യോഗ്യനായിത്തീരുന്നത്. ശ്രീമദ് ഭാഗവത ശ്രവണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനെ പ്രത്യക്ഷമായി സാക്ഷാത്കരിക്കാമെന്ന് വിചാരശീലനായ കാര്യകാര്യ വിവേചന ശേഷിയുള്ള ബുദ്ധിമാനായ വ്യക്തിക്ക് മഹാമുനി വ്യാസദേവൻ ഉറപ്പു നൽകുന്നു. ഇതിന്റെ രചയിതാവായ മഹാമുനി വ്യാസദേവൻ ഭഗവാന്റെ തന്നെ ഒരു അവതാര പുരുഷനാണ് അല്ലെ. ആ വ്യാസദേവൻ നമുക്ക് ഉറപ്പ് നൽകുകയാണ് എന്ത്? പരമദിവ്യോത്തമ പുരുഷനെ പ്രത്യക്ഷമായി നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും ഭാഗവത ശ്രവണത്തിലൂടെ. വേദങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന സാക്ഷാത്കാരത്തിനുള്ള വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിൽ കൂടി കടന്നു പോകാതെ തന്നെ, ഇപ്പൊ നമ്മള് ശ്രവണം, കീർത്തനം എന്നൊക്കെ അങ്ങനെ അതുപോലെ തന്നെ പല പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകാതെ തന്നെ നമ്മൾ ഈ ശ്രവിക്കണം. ഈ സന്ദേശ സ്വീകരണത്തിന് സമ്മതിക്കുന്ന ഒരാൾ പരമഹംസ നിലയിലേക്ക് ആരോഹണം ചെയ്യപ്പെടുന്നു. അത്രയും വ്യാസഭഗവാൻ ഉറപ്പ് നൽകണം നമ്മൾക്ക്. ഹരേ കൃഷ്ണ. ഇനി നമ്മൾക്ക് ശ്ലോകം 3 കടക്കാം. ഹരേ കൃഷ്ണ. 3ാമത്തെ ശ്ലോകം നമ്മള് വന്ദന ശ്ലോകത്തിലൂടെ പറയുന്നതാണ്. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. അതായത് ആഹ്വാനം ചെയ്യണ്. എന്താണ്? വിദഗ്ധരും ചിന്താശീലരുമായ ജനങ്ങളെ ഇതൊന്ന് വന്ന് കേൾക്കൂ. ഇതെങ്ങനെയുള്ളതാണ്? വേദസാഹിത്യങ്ങളാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പരിപക്വമായ ഫലമായ ശ്രീമദ് ഭാഗവതം ആസ്വദിക്കൂ. നമ്മളോട് താഴ്ന്ന പറഞ്ഞുകൊണ്ട് ഒരു വിളംബരം ചെയ്യണം. ഇതൊന്ന് ആസ്വദിക്കൂ. അതിനത്രയും പ്രാധാന്യമുണ്ട്. നിങ്ങള് എന്തൊക്കെ എത്രയും വലിയ സജ്ജനങ്ങളായാലും എത്രയും പണ്ഡിതന്മാരായാലും എന്തൊക്കെയായാലും ഇത് ആരിൽ നിന്ന് വന്നതാണ്? ശ്രീല ശുകദേവ ഗോസ്വാമിയുടെ അധരങ്ങളിൽ നിന്നാണവ ഉത്ഭവിച്ചത്. ആകയാൽ മുക്താത്മാക്കളായി തീർന്നാൽ പോലും ആത്മാക്കളാണ്, ഞങ്ങൾക്ക് ഭാഗവതമൊന്നും കേൾക്കേണ്ട ആവശ്യം. ഏവരും അതിയായി ആസ്വദിക്കുന്ന ഈ അമൃതരസം. അമൃതിന്റെ പ്രാധാന്യം എന്താണ്? അമൃത് മരണം ഉണ്ടാവില്ല. അത് കഴിച്ചാൽ മരണം ഉണ്ടാവില്ല. മരണമില്ല. അതുപോലെ അതെ, നമ്മൾക്ക് മരണം ഇല്ലാതുന്ന ഈ അമൃതരസം കൂടുതൽ ആസ്വാദ്യമായി തീർന്നിരിക്കുന്നു എന്നാണ് പറയണേ. അപ്പൊ ഒന്നും കൂടി നോക്കാം. നിഗമകൽപതരോർഗളിതം ഫലം ശുഗാദമൃത. കൃഷ്ണ കേൾക്കുന്നില്ല മാതാജി. കേൾക്കണില്ലേ? എനിക്ക് കേൾക്കുന്നുണ്ട്. അപ്പൊ കേൾക്കാത്തവർക്ക് അവിടെ നിന്ന് ഒന്ന് നീങ്ങിയിരുന്നാല് ചിലപ്പോ നെറ്റിന്റെ പ്രശ്നമായിരിക്കും കേട്ടോ. ഒന്ന് ശ്രദ്ധിക്കണേ. ഹരേ കൃഷ്ണ.
നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. എന്താണ് നിഗമ? നിഗമ എന്ന് വെച്ചാല് വേദസാഹിത്യങ്ങൾ. കൽപ്പതരോ, കൽപ്പതരു, കൽപ്പവൃക്ഷം. കൽപ്പവൃക്ഷം. എന്താണ് കൽപ്പതരു? കൽപ്പവൃക്ഷം. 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 ഗളിതം പൂർണ്ണപക്വമായ. അപ്പൊ നിഗമ കൽപ്പതരോർ ഗളിതം ഫലം. എങ്ങനെ? ഫലം പഴം. അപ്പൊ വേദസാഹിത്യങ്ങളിൽ നിന്ന് വേദസാഹിത്യമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പൂർണ്ണ പക്വമായ ഫലം. അതാണ് ഒന്നാമത്തെ ആ വരിയുടെ അർത്ഥം. ആണ് വേദസാഹിത്യമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പരിപക്വം, ഏറ്റവും പഴുത്ത ഫലം. അതാണ് ഒന്നാമത്തെ വരിയുടെ അർത്ഥം. ഇപ്പൊ ഒന്ന് വായിച്ചു നോക്കാം. നിഗമകൽപ്പതരോർഗളിതം ഫലം. ഗളിതം പൂർണ്ണ പക്വമായ ഫലം. നിഗമ എന്ന് വെച്ചാല് വേദസാഹിത്യങ്ങൾ. കൽപ്പതരോർ കൽപ്പവൃക്ഷമാകുന്ന. ഗളിതം പൂർണ്ണപക്വമായ ഫലം. ഫലം തന്നെ പഴം. ഇനി അതെവിടുന്ന് വന്നു? ശുഗ മുഖാദ് അമൃത ദ്രവ സംയുതം. ശുഗദേവ ഗോസ്വാമി എന്താ പറയും? ശുഗതത്ത അല്ലെ? ഗോലോകത്തിലെ ശുഗതത്തയാണ് ശുഗദേവ ഗോസ്വാമി. ആരാണ് ശുഗദേവ ഗോസ്വാമി? വ്യാസഭഗവാന്റെ മകൻ തന്നെയാണ് ശുഗദേവ ഗോസ്വാമി. ആ ശുഗദേവ ഗോസ്വാമിന്റെ അധരത്തിൽ നിന്ന് വന്നത്. അതായത് തത്തകളെ ഏതെങ്കിലും ഒരു ഫലം കൊത്തിയാല് അതിന് ഇരട്ടി മധുരമാകും എന്നാണ് പറയാ. തത്ത കൊത്തുന്ന ഫലത്തിന് ഇരട്ടി മധുരം ഉണ്ടാവും. അപ്പൊ അതുപോലെ ഇവിടെ ശുഗൻ, ശുഗൻ എന്ന് വെച്ചാല് തത്ത എന്നാണ് അർത്ഥം. ശുഗന്റെ മുഖത്ത് നിന്ന്. ഇവിടെ ശുഗദേവ ഗോസ്വാമിയാണ്. ശുഗദേവ ഗോസ്വാമി പറഞ്ഞതാണ്. ആർക്ക് പറഞ്ഞു കൊടുത്തു? ആർക്കാ പറഞ്ഞു കൊടുത്തത്? കൃഷ്ണ. അതായത് സുഖദേവ ഗോസ്വാമി പരീക്ഷിത മഹാരാജാവിന് പറഞ്ഞു കൊടുത്തതാണ്. ആ സുഖമുഖത്ത് നിന്ന് അമൃത ദ്രവമാകുന്ന സംയുതം. ശ്രീമദ് ഭാഗവതത്തിന്റെ മുഖവക്താവാണ് സുഖദേവ് ഗോസ്വാമി. ആ മുഖാദ് എന്ന് വെച്ചാൽ അധരങ്ങളിൽ നിന്ന് അമൃത് ദ്രവം മൃദുവായത്. അങ്ങനെ നമുക്ക് ചാറൊക്കെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കൂലേ ഫ്രൂട്ട്സിന്റെ ഒക്കെ. നല്ലോണം പഴുത്ത മാമ്പഴത്തിന്റെ ആ തൊലി അങ്ങോട്ട് അങ്ങനെ തന്നെ കൈകൊണ്ട് തന്നെ ഉലിഞ്ഞു കളഞ്ഞിട്ട് അതങ്ങ് ഞെക്കി പിഴിഞ്ഞെടുക്കണ ചാറ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് പറയുമ്പോ തന്നെ നമ്മൾക്ക് അതിന്റെ സ്വാദ് മനസ്സിലാവണം. അതുപോലെ ആ അധരങ്ങളിൽ നിന്ന് അമൃത് പോലെ മൃദുവായ, അതായത് ദ്രവരൂപത്തിലുള്ളതാകിയാൽ അനായാസേന നമ്മൾക്ക് പാനം ചെയ്യാൻ സാധിക്കും. സംയുതം സർവപ്രകാരത്തിലും പരിപൂർണമായത്. സംയുതം എല്ലാ പ്രകാരത്തിലും പരിപൂർണമായതാണത്. പിബത എന്താണ്? പിബത അത് ആസ്വദിക്കൂ എന്ന് പറയണം. അത് ആസ്വദിക്കൂ. എന്താണ്? ഭാഗവതം. അതെന്താണത്? ഭാഗവതം ഭഗവാനുമായുള്ള ശാശ്വത ബന്ധത്തിന്റെ ശാസ്ത്രം പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ഭാഗവതം. രസമാണ്, ആസാദ്യകരമാണ്. അതായത് ഇത് ഭാഗവതം ശരിയായി നമ്മൾ ശ്രവിച്ചാല് ഒരു നല്ല മാമ്പഴത്തിന്റെ ഇങ്ങനെ ജ്യൂസ്, അമൃത് പോലെയുള്ള ജ്യൂസ് ഇങ്ങനെ കുടിക്കണ രസം വരണം. അതുപോലെ നമ്മൾ ആസ്വദിച്ചുകൊണ്ട് വായിക്കണം, ആസ്വദിച്ചുകൊണ്ട് കേൾക്കണം. അല്ലാണ്ട് എങ്ങനെയെങ്കിലും ഈ മാതാജിയുടെ ഒരു അരമണിക്കൂർ ഒന്ന് കടന്നു കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ആരും ക്ലാസ്സിൽ കയറരുത്. ഇത് കേൾക്കുക നന്നായിട്ട്. ആ കേട്ട് കഴിഞ്ഞാൽ നമ്മൾക്കാണ് അതിന്റെ ഭാഗ്യം. നമ്മൾ മറ്റുള്ളവരെന്ത് പറയുമെന്ന് വിചാരിച്ച് വീട്ടിലുള്ള എല്ലാ പണിയും കഴിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അത് മാറ്റിവെക്കരുത്. ഇത് നമ്മൾക്ക് വേണ്ടിയുള്ള സമയമാണ്. ആ ഭാഗവതം ഭഗവാനുമായുള്ള ശാശ്വത ബന്ധത്തിന്റെ ശാസ്ത്രം പ്രതിപാദിക്കുന്ന ആ ഗ്രന്ഥം രസമാണ്, ആസ്വാദ്യകരമാണ്. ആലയം മുക്തി പ്രാപ്തമാകും വരെ, അല്ലെങ്കിൽ മുക്താവസ്ഥയിലായിരിക്കുന്നവർ പോലും മുഹു സദാ അഹം അഹോ ഓ എന്നാണ് പറയുന്നത്. രസിക രസങ്ങളെ കുറിച്ചുള്ള ജ്ഞാനത്തിൽ പൂർണ്ണരായവർ
ഭുവി ഭുവനത്തിൽ ഭാവുകാഹ വിദഗ്ധരും ചിന്താശീലരുമായവർ. എത്ര വലിയ അറിവുള്ളവരാണെങ്കിലും ഈ ഭാഗവതം നിത്യം കേൾക്കണം. അതെന്താണത്? അല്ലയോ വിദഗ്ധരും ചിന്താശീലരുമായ ജനങ്ങളെ, വേദസാഹിത്യങ്ങളാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പരിപക്വ ഫലമാണ് ശ്രീമദ് ഭാഗവതം. അത് ആസ്വദിക്കൂ എന്നാണ് പറയുന്നത്. അത് ആസ്വദിക്കൂ. ശ്രീല ശുകദേവ ഗോസ്വാമിയുടെ അധരങ്ങളിൽ നിന്നാണവ ഉത്ഭവിച്ചത്. ആകയാൽ മുക്താത്മാക്കൾ ഉൾപ്പെടെ ഏവരും അതിയായി ആസ്വദിക്കുന്ന ഈ അമൃതരസം കൂടുതൽ ആസ്വാദ്യമായി തീർന്നിരിക്കുന്നു. ഇതാണ് അതിന്റെ വിവർത്തനത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നുകൂടി നമ്മൾക്കൊന്ന് വായിച്ചു നോക്കാം. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭൂയി ഭാവുകാഹ. അതായത് സർവശാസ്ത്ര ഫലസ്വരൂപമായ ഭാഗവത രസത്തെ ആസ്വദിക്കാനായിട്ട് സഹൃദയർക്ക് നൽകുന്ന ഒരു ആഹ്വാനമാണ് മൂന്നാമത്തെ ഈ ശ്ലോകം. ഇനി 3 പേര് ഒന്ന് ചൊല്ലാം. ഇതുവരെ ചൊല്ലാം. എല്ലാരും വീഡിയോ ഓൺ ചെയ്ത് വെക്കണവര് മാത്രം ചൊല്ലിയാൽ മതിയിട്ട്. ഈ അരമണിക്കൂർ ഞാൻ പറയുന്നുണ്ട് വീഡിയോ ഓൺ ചെയ്ത് വെക്കണം. ചൊല്ലട്ടെ മാതാജി. രണ്ടുപേരുണ്ടോ? ഞാൻ കേട്ടില്ല. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുകുരഹോ രസികാ ഭുവി ഭാവുകാഹ. ഹരേ കൃഷ്ണ. രസം ശരിക്ക് കിട്ടി, നന്നായിട്ട് ചൊല്ലി. ഇനി അടുത്ത ആള്. ഹരേ കൃഷ്ണ. ആ ചൊല്ലിക്കോളാം മാതാജി. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഹ. ഹരേ കൃഷ്ണ. ഒരാളും കൂടി. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഹ. ഹരേ കൃഷ്ണ. സന്തോഷം. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 3 ശ്ലോകങ്ങൾ നമ്മൾക്ക് കാണാതെ പഠിച്ചാല് വലിയ സന്തോഷായി. അത് ഡെയിലി നമ്മളിങ്ങനെ ചൊല്ലുമ്പോള് ചൊല്ലി പോകുമ്പോൾ അത് കാണാതെ ആവും. ആദ്യമൊക്കെ വിചാരിക്കും എന്തൊരു ബുദ്ധിമുട്ടാണെന്ന്. പക്ഷെ അതിന്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിവർത്തനവും കൂടി ഒന്ന് വായിച്ചുകൊണ്ട് ഈ ശ്ലോകങ്ങൾ ചൊല്ലിയാല് ശരിക്കും ഭയങ്കര സന്തോഷത്തിൽ അത് വേഗം പഠിക്കാൻ സാധിക്കും. എല്ലാവർക്കും പഠിക്കാൻ സാധിക്കട്ടെ. നമ്മുടെ സമയായ മാതാജി. ഹരേ കൃഷ്ണ. 19 മാതാജി. 8:20 നിർത്തണ്ടേ? 19, 20. അപ്പൊ എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി ഭാഗവതം പഠിക്കുക. ഇന്നലെ ഗുരുവായൂർ പോയപ്പോള് ഒരു രാധാന്തർജനം നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഗുരുവായൂര് നമ്മുടെ ഭഗവാന്റെ അമ്പലത്തില് അതിന്റെ തൊട്ടടുത്ത് തന്നെ അവര് കഴകക്കാരാണ്. അവർക്ക് ഇരിക്കാനുള്ള മണിക്കിണറിന്റെ തൊട്ടടുത്ത റൂമിലിരുന്നാണ് അവര് ഭാഗവതമൊക്കെ വായിക്കുക. ആ രാധാ അന്തർജനത്തിന്റെ ക്ലാസ്സിൽ പണ്ട് ഞാൻ ഉണ്ടായിരുന്നു. ആ മാതാജിനെ കാണാൻ സാധിച്ചു. അനുഗ്രഹം കിട്ടി. അവരെ വീട്ടിൽ പോയി അങ്ങനെ കണ്ടു. അപ്പൊ അതായത് 18,000 ശ്ലോകം കാണാപ്പാടാണോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവർക്ക് എന്തൊരു പുണ്യം ചെയ്ത ഹരേ കൃഷ്ണ. 18,000 ശ്ലോകം കാണാപ്പാടോ. അത് വലിയ കഴിവാണല്ലോ മാതാജി. ഭയങ്കരം. ഈ അമ്മേനെ കണ്ട് അങ്ങനെ ഭയങ്കര സന്തോഷായി. അവരെ വീട്ടിൽ പോയി അവരെ കണ്ടു. അവരെ ക്ലാസ്സിൽ ഞാൻ ഉണ്ടാവാറുണ്ടായിരുന്നു. ഇപ്പൊ തിരക്ക് കാരണം കയറാൻ പറ്റാറില്ല. അപ്പൊ അതുകാരം തിരക്കൊന്നുമില്ല. നമ്മൾ തന്നെ ഉണ്ടാക്കണ തിരക്കുള്ളൂ. വേറെ അത്ര വലിയ ഇതൊന്നല്ല. പക്ഷെ അതിനുള്ള ഭാഗ്യം വേണ്ടേ? ശരിക്കും അവരെ ക്ലാസ്സിലൊക്കെ ഇരുന്ന് കേൾക്കാനുള്ള ഭാഗ്യം വേണമല്ലോ. അതില്ലല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങളും ഇതൊക്കെ നമ്മള് ഒരുമിച്ചാണ്, നമ്മൾ ഒരുമിച്ച് ഇതൊക്കെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി.